ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നതുകൊണ്ടു ഭ്രമിച്ചീലവന കക്കാമ്പിൽ സത്യത്തെ സമാശ്രയിച്ച് ഉത്ഥാനം ചെയ്താനുദകത്തെയും വൃങ്കാരകം തന്നിലാവാഹിച്ചുടൻ സത്വരമ്പടുരൂപി തന്നെത്താൻ വിളിച്ചുകൊണ്ട് ഉൾത്താരിൽ ശ്രദ്ധിച്ചതെന്തിപ്പോൾ ഞാൻ തരാമല്ലോ കാട്ടുക തവ കരപങ്കജമെന്നു ചൊല്ലി നീട്ടിനാൻ നിജകര സംസ്ഥമാമൃഗാരകം മൂവടി പ്രദേശമിങ്ങ് ആശയായി എന്നുടൻ വടുരൂപിയും എഴുന്നേറ്റു ചെന്നു കൈകാട്ടും നേരം ദാനവൻ നിനക്കൊത്തേടുത്തു മൂവടി നിലം ഞാനിക തന്നേനെന്നു നൽകിനാനുദകവും താൻ അതിലൊരു കരടായി കിടന്നു ശനസും പാനീയം വീഴും മുഖമടച്ചുകൊണ്ടിടിനാൻ വാമനനതു സൂക്ഷ്മമറിഞ്ഞങ്ങതു നേരം തൂമയോടൊരു ദർപ്പാഗ്രേണ താൻ കുത്തിയിടിനാൻ കുത്തുകൊണ്ടശനോദ്യ കൊന്നു നൊന്തഴൽപ്പെട്ടും ചീർത്ത വേദനയോടു നീങ്ങിനാനൊരു പാകം ദാനവാരിയും തൃക്കൈ നിറഞ്ഞു വഴിഞ്ഞതീ ശോണിയിൽ കരതല പൊയ്കയൊന്നുണ്ടായി വന്നും ദാനവാരിയെ ഗ്രഹിച്ചിടിനാരോ അളവെങ്കിൽ ദാനവാരിയും വളർന്നിടിനാൻ അനുക്ഷണം ദാനവാരിയെ കണ്ടു ദാനവാരീന്ദ്രൻ താനും ദാനവാരിത്വം ഗ്രഹിച്ചിടിനാൻ കൂടെ തന്നെ ദാനവാന്യ ഗുരുവാണി ഞാൻ കേളായയാല് ദാനവാനായേനെന്നു തന്നുള്ളിൽ തോന്നിക്കൂടി ദാനവാരികൾ വാദ്യഘോഷം ചെയ്താകും വണ്ണം ദാനവാരിക്കു ചുഴു വന്നടുത്തിതു മോതാൽ ദാനവാരിയെ കൊണ്ട് ദാനവാരിയും തത്രേ താനത ബഹുഹൃതരൂപിയായി ചമഞ്ഞുടൻ ഭൂലോകമടിയൊന്നായടക്കി അളന്നു തൃക്കാലടി രണ്ടാമതുകൊണ്ടുടൻ സ്വർഗത്തെയും കാലേ താനളന്നു മൂന്നാമതങ്ങുയർത്തിയ കാലടിപ്പെരുവിരൽ നഗരം കൊണ്ടുമത്യേ ബ്രഹ്മാണ്ടം വിളർന്നു ബാഹ്യാമൃതപ്രഭാഗിനി നിർമ്മല ജഗൽ പ്രസിദ്ധോദയം ഹരിപദം തന്നാലേ മഹാഗംഗ താനുളവായാളിങ്ങു മന്നിടം തന്നിൽ പാപമാലിന്യം പോക്കിയിടുവാൻ അങ്ങനെ വിഷ്ണുപദം ശോഭിച്ചു കാണായളവങ്ങ് അങ്ങരവിന്ദോത്ഭവനാദികൾ എല്ലാവരും വന്നുടൻ ഭഗവൽപാദാം ചാളനം ചെയ്യും നിന്നു വന്നിച്ചു പൂജിച്ചർപ്പിച്ചു സേവിക്കുമ്പോൾ പിന്നെയും ശിവാദാബ്ജളാളന ജലനിധി ചെന്നൊന്നായി കൂടി നിന്നൊഴുകുകയാലേ മന്നിടമെല്ലാം സർവപാപങ്ങൾ ഒഴിഞ്ഞിടരന്നിയേ തെളിഞ്ഞു നിന്നാനന്ദിച്ചിതുമേന്മേൽ നിമ്ന വിഷ്ണുപതി തന്നെ മഹിമകൾ നമ്മാലോർത്താൽ അവർണ്യമെന്നന്യകം വന്നിക്കും നീ അന്നേരം ജഗന്നാഥൻ തൻ മോഹിതമറിഞ്ഞ് അംബരാഗേന്ദ്രാദ്യന്മാരാകും പാർഷദന്മാരു വന്നഖിലേശൻ തന്നെ വന്ദിക്കുമ്പോൾ
അന്യോന്യഖേദാകുലകോപമോടസുരരും ചെന്നുടനമരകളോട് പോർ തുടങ്ങിനാരുന്നത ബഹുലഘോരാരവ പുരത്തോടും സംഗ്രാമമിടകലർന്നിടിനോരവസ്ഥയിൽ അങ്ങേറെ മരിച്ചിത ദാനവ പ്രവരരും തുങ്കന്മാരായ ധനുജാബലിയുദ്ധത്തിങ്കൽ അങ്ങുടൻ മരിച്ചൊടുങ്ങുന്നതു കാണായപ്പോൾ മംഗലനായ മഹാബലിതാനോടിച്ചെന്നും സങ്കരമൊഴികെന്നു ദാനവന്മാരോടെല്ലാം നന്നായി പറഞ്ഞ് അനുസരിച്ചു വാങ്ങിച്ചപ്പോൾ ചെന്നതോ ലോകം പ്രാപിച്ചിടിനാനസുരരും ശൃംഗാരയോനി പ്രസുവല്ലഭൻ നാരായണൻ അങ്കജരീവു സേവ്യൻ തൻ നിയോഗത്താലപ്പോൾ കിന്നനായി നിൽക്കും ധനുജേന്ദ്രനെ സരവസം ചെന്നകികുലകാലൻ വരുണപാശത്താലെ പിടിച്ചുകെട്ടി സകലേശ്വരപാദത്തിങ്കൽ അടുക്കെ വച്ചു നമസ്കരിച്ചു നിൽക്കുന്നേരം പുതുപുഞ്ചിരി കലർന്നമർത്തേന്ദ്രാനുജൻ താന് നിധിസന്തതീന്ദ്രനോടരുൾ ചെയ്തിടിനാൻ മൂവടി പ്രദേശമങ്ങെനിക്കു വസിപ്പാനായി നീ വലങ്കരതാരിൽ നീർതരികയാലല്ലോ കേവലം മമപാദം കൊണ്ടളന്നിതു ഞാനും താപകമിവിടെയൊന്നുള്ളതു രണ്ടായിപ്പോൾ ശേഷമെന്തിനി അളക്കാവതു നിനക്കതിൽ ഈശലെന്നിയെ പറഞ്ഞിടടോ മടിയാതെ സത്യവാക്കിവിടെ നിന്നെന്നോട് പറഞ്ഞതും മിഥ്യയായി ചമയ്ക്കരുതുത്തമ പ്രഭോ ഭവാന് സത്യരക്ഷയിൽ വലുതായൊരു ധർമ്മം വാർത്താലി ത്രിലോകികൾക്കില്ലെന്നുള്ളതങ്ങ് അകതാരിൽ നിശ്ചയിച്ചിരിക്കുന്നു നിന്നോടാവർത്തിച്ചു ഞാൻ അച്ഛമാനസ പറയണമോ വിശേഷിച്ചും സച്ചിദാനന്ദ സ്വയം ജ്യോതിരവ്യയൻ തന്നെ സത്യമായതും പരമാത്മാവും പരബ്രഹ്മം അങ്ങനെയുള്ള പരമാർത്ഥതത്വത്തെ മറന്നിങ് എനിക്കിനി നിശേഷം തികച്ചു തന്നിടായിൽ ചെന്നിനി നരകത്തിൽ തന്നെ നീ കിടക്കണം എന്നു വന്നിടും അതിനില്ല സംശയമേതും എന്നെല്ലാം ജഗന്നാഥൻ താനരുൾ ചെയ്യും നേരം കിന്നനായി മഹാബലി വന്നിച്ചു ചൊല്ലിടിനാൻ നിന്തിരുവടിയുടെ മായാ വൈഭവം വാർത്താല് അന്തരാ തിരിച്ചറിയാവതല്ലെനിക്കേതും ബന്ധുവത്സലനായ നിന്തിരുപടിതുലോ അന്തനാമടിയനുള്ളയിടമൊക്കെയും ഇപ്പോൾ രണ്ടടിയായി കൊണ്ടളന്നിടിനാനിനി ശേഷം ഉണ്ടോരു ശരീരം മാത്രം മമ ശേഷിച്ചിപ്പോൾ അച്ചിരോ ഭൂവി തൃക്കാൽ വെച്ചുകൊണ്ടടിയനാൽ യുക്തമാ സത്യം രക്ഷിക്കേണമേതയാനിതേ എന്നേവം തൊഴുതു വന്നിച്ചു ചൊല്ലിടുന്നേരം വന്നുടൻ ഭഗവത് ശ്രീപാദാബ്ജതൊന്തം തന്നെ തന്നുള്ളിൽ മുഴുത്തേഴും ഭക്തി പൂണ്ട സുരേന്ദ്രൻ വന്നിച്ചു നമസ്കരിച്ചിടിനാം പ്രഹ്ലാദനും തന്നുടെ ഭക്തന്മാരിൽ ഉത്തമൻ തന്നെ കണ്ടു തന്നെത്താൻ മറന്നാനന്ദിച്ചതു ഭഗവാനും രമ്യ